നമസ്കാരം. കൗമുദി ടിവിയുടെ കാർഷിക പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കർക്കിടകം ആകാശത്ത് കനക്കുന്നുണ്ട്. എന്നാൽ കരിമേഘങ്ങൾ സഖ്യപർവ്വതത്തെ ചൂഴ്ന്നു നിൽക്കുമ്പോൾ അത് കാണാൻ ചേലുതന്നെ. കരിമ്പനകളുടെ നാട്ടിലേക്കാണ് ഇന്ന് യാത്ര. ചുരമിറങ്ങി വരുന്ന പാലക്കാടൻ കാറ്റ് ഞങ്ങളെ തഴുകുന്നുണ്ട്. ആ കുളിർ നെഞ്ചിലേറ്റി ചെന്നത് ധോണിയിലേക്കാണ്. പാലക്കാടിന്റെ അഭിമാനമാണ് ഇന്ന് ധോണി. കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡിന്റെ ഒരു മേജർ ആസ്ഥാനം, അഥവാ ആടുകളുടെ തലസ്ഥാനം. ആടുകളെ കർഷകർക്ക് വരുമാനമാക്കാൻ തക്ക എല്ലാ സാങ്കേതിക വിദ്യയും പിറക്കുന്ന ഇടം. ആട് പ്രജനന കേന്ദ്രവും ആട് ബീജബാങ്കുമൊക്കെ പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. കർഷകരും പുതുസംരംഭകരുമൊക്കെ ഒത്തിരി തേടി വരുന്ന ഒരു മൃഗമാണ് ആട്. പച്ചയായതൊക്കെയും തിരഞ്ഞു നടക്കുന്ന ആടുകളെ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. ആടിന്റെ സ്വതസിദ്ധമായ ഒരു നിസ്സംഗഭാവം ഇതിനൊക്കെ കാരണമാവും. ആട്ടിൻപറ്റങ്ങളിൽ ഒന്നായി തീരുക എന്ന പ്രയോഗം തന്നെ ഇണക്കത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. ചുരുങ്ങിയ ഭൗതിക സാഹചര്യങ്ങളിൽ മെച്ചപ്പെട്ട വരുമാനം നൽകുവാൻ ആടുകൾക്കാകും എന്നത് തന്നെ പ്രധാന മേന്മ. ഇന്ന് ഏറ്റവും വളർച്ചയുള്ള ജനകീയ പുരയിട കൃഷിയാണ് ആടുവളർത്തൽ. വിളകൾ തിന്നു നശിപ്പിക്കുന്നു എന്ന അപകീർത്തിയുണ്ടെങ്കിലും ആടുകൾ നൽകുന്ന ആദായം കുറച്ചൊന്നുമല്ല. ആ വികൃതിയെ അതിജീവിക്കാൻ വേണ്ട സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ന് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണക്കുകളനുസരിച്ച് 2007 17 ലക്ഷം ആടുകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 36 ലക്ഷമാണ് അവയുടെ എണ്ണം. കാനേഷുമാരിയിൽ ക്രമാനുഗതമായ വളർച്ച കൈവരിച്ച മറ്റൊരു വളർത്തുമൃഗവുമില്ല എന്നതും കാണേണ്ടതുണ്ട്. ആടുകൾക്കായി എല്ലാം ഒരുക്കിയിരിക്കുന്നു ധോണിയിൽ. വൻവൃക്ഷങ്ങളുടെയും കാറ്റാടിമരങ്ങളുടെയും തണലിൽ ആടുകൾക്കായി നീണ്ട കൂടാരങ്ങൾ. നല്ല ആടുഫാമിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും KLD ബോർഡ് ധോണിയിൽ ഒരുക്കിയിട്ടുണ്ട്. കാറ്റിറങ്ങി ഒഴുകിപ്പോകത്തക്ക വിധത്തിലാണ് എല്ലാ കൂടാരങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. വലിയ മരങ്ങളുടെ ഇലകൾ വീണാലും പേമാരി വീണാലും തടസ്സമില്ലാത്ത രീതിയിൽ വലിയ ആസ്ബസ്റ്റോസിന്റെ നിരയാണ് മേൽക്കൂര. മേൽക്കൂരയിൽ തന്നെ ഫുൾ മോണിറ്റർ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അകത്തെ ഉഷ്ണവായുവും ഉച്ഛ്വാസവായുവുമെല്ലാം പുറന്തള്ളാൻ ഇത് തന്നെ മാർഗം. പുറത്തുനിന്നും ഒഴുകിപ്പരക്കുന്ന കാറ്റിനെ കുറേയൊക്കെ ഉള്ളിലേക്ക് ആവാഹിക്കുവാൻ ഈ സംവിധാനത്തിന് കഴിയും. വെളിച്ചവും യഥേഷ്ടം വീഴും. ആടുകൾക്ക് നിൽക്കുവാൻ സ്ലാറ്റ് സംവിധാനമാണ് പ്രവർത്തിപ്പിക്കുക. ചൈനയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമൊക്കെ ഇറക്കുമതി ചെയ്ത പുതിയ ഇനമാണ് സ്ലാറ്റ്. യഥേഷ്ടം ഒട്ടിച്ചു വെച്ച് തറയുണ്ടാക്കാം. എപ്പോൾ വേണമെങ്കിലും ഇളക്കി മാറ്റാം. യഥേഷ്ടം വിസ്തീർണം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ എല്ലാത്തിനും ഉതകുന്നതാണ് സ്ലാറ്റ് സംവിധാനം. വൃത്തിയാക്കാൻ വളരെ എളുപ്പവും. ഒരു കൂട്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് എടുത്തുചാട്ടം ഇവിടെ പതിവില്ല. ശക്തമായ ഗ്രില്ലുകൾ അതിനൊക്കെ പ്രതിവിധി തീർക്കും. പ്രസവിച്ച ആടുകൾക്കും ഗർഭിണിയാടുകൾക്കും മുട്ടനാടുകൾക്കും യൗവനക്കാർക്കുമൊക്കെ നിൽക്കുവാൻ പ്രത്യേകം നിരകൾ. പറ്റമായി ആടുകളെ വളർത്തുമ്പോൾ നിർമ്മിക്കേണ്ട വിസ്തീർണമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. ആടൊന്നിന് 1 ചതുരശ്ര മീറ്റർ സ്ഥലമെങ്കിലും വേണം. മുട്ടനാടുകൾക്കാകട്ടെ സ്ഥിതി വ്യത്യസ്തമാണ്. അല്പം കൂടി വിസ്തൃതിയിൽ സ്ഥലം ലഭിക്കുന്ന കൂടുകൾ പ്രത്യേകമായി ഉണ്ടാക്കിയിരിക്കുന്നു. ആടുഫാം എന്നാൽ വ്യത്യസ്തമായിരിക്കണം എന്ന് KLD ബോർഡിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച മുട്ടനാടുകളുടെ വലിയ ശേഖരമാണ് ഇവിടെ കരുതിയിരിക്കുന്നത്. ആട് പ്രജനനമാണ് ലക്ഷ്യം. 12 മുതൽ 15 മാസം വരെ പ്രായമുള്ള പെണ്ണാടുകളെ ഇണചേർക്കുവാനായി മികച്ച മുട്ടനാടുകളെ സജ്ജീകരിച്ചു നിർത്തുകയാണ് പ്രധാനം. പെണ്ണാടുകൾക്ക് 28 ദിവസത്തിനൊരിക്കൽ മതിലക്ഷണങ്ങൾ പ്രകടമാകും. വാലാട്ടുകയും കരയുകയും ശ്ലേഷ്മസ്രവം പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്ത് അത് ലക്ഷണങ്ങൾ പുറത്തുകാട്ടും.
എന്നാൽ ആടുകളുടെ പ്രജനനത്തിന് അല്പം ദീർഘവീക്ഷണം കൂടി ബോർഡിനുണ്ട്. നല്ല മുട്ടനാടുകളുടെ നല്ല ശേഖരമുണ്ടാക്കി അവയിൽ നിന്നും ബീജം ശേഖരിച്ച് ദ്രവ നൈട്രജനിൽ സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുക. ഒറ്റ ഇണചേരൽ കൊണ്ട് ലഭിക്കാവുന്ന മൊത്തം ബീജവും പ്രത്യേക വെസലുകളിൽ ശേഖരിച്ച് അവയെ ചെറു സ്ട്രാകളാക്കി മാറ്റുക. അങ്ങനെയെങ്കിൽ ഒരാടിന്റെ ബീജം ഉപയോഗിച്ച് ഒത്തിരി പെണ്ണാടുകളെ പ്രജനനം നടത്താം. ഇതുതന്നെയാണ് ബോർഡിന്റെ സാങ്കേതിക വിദ്യയും. പെണ്ണാടുകളെ ഇതിനായി അണിനിരത്തുവാൻ കൊച്ചു ട്രെവിസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മതിയുള്ള പെണ്ണാടുകളെ നേരത്തെ തന്നെ ട്രെവിസിൽ കയറ്റി നിർത്തും. ഇനി പെണ്ണാടുകൾക്കൊന്നും മതി വന്നില്ലെങ്കിൽ ആണാടുകളായാലും കാര്യം നടക്കും. നേരത്തെ സജ്ജീകരിച്ചു നിർത്തിയിരിക്കുന്ന മുട്ടനെ ഇണചേരാൻ അനുവദിക്കുക. പുറത്തെ കയറുമ്പോൾ തന്നെ ബീജം ശേഖരിക്കുക. ബീജം ശേഖരിക്കുവാനായി കൃത്രിമ ബീജശേഖരണ ഉപകരണങ്ങളുണ്ട്. അവയൊക്കെയും പെണ്ണാടിന്റെ ജനനേന്ദ്രിയത്തിന് തുല്യമായ ഊഷ്മാവിലാണ് സൂക്ഷിക്കുക. റബ്ബർ ലൈനറുകൾക്കിടയിൽ കൃത്യമായ ഊഷ്മാവിൽ വെള്ളം നിറയുന്നതോടെ ബീജശേഖരണ ഉപകരണങ്ങൾ തയ്യാറാകും. സമയത്ത് മാത്രം അത് പുറത്തെടുക്കുക എന്ന രീതിയാണ് അവലംബിക്കുക. മുട്ടനാടുകളെ 1.5 വയസ്സ് പ്രായമെത്തുമ്പോഴാണ് ഇണചേർക്കാൻ അനുവദിക്കുക. അപ്പോൾ തന്നെയാണ് ബീജശേഖരണത്തിനും ഉപയോഗിക്കുക. മുട്ടനാടുകളുടെ തെരഞ്ഞെടുപ്പിലും ബോർഡിന് പ്രത്യേക ശ്രദ്ധയുണ്ട്. മലബാറിയാണ് മുഖ്യ താരം. മലബാറിയെ കൂടാതെ അട്ടപ്പാടി ബ്ലാക്കും സിരോഹിയുമൊക്കെ ഉണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യൻ കച്ചവടക്കാരാണ് കേരളത്തിൽ ആടുകളെ കൊണ്ടുവന്നത്. വടക്കൻ കേരളത്തിലെ തലശ്ശേരി ആട് നമുക്കിന്ന് മലബാറി ആടുകളാണ്. ആടിനങ്ങളിൽ ഏറ്റവും ജനപ്രിയമായതും മലബാറി തന്നെ. കേരളത്തിന്റെ തനതു ജനുസ് എന്ന് പറയാമെങ്കിലും അറേബ്യക്കാർ കൊണ്ടുവന്ന ആടുകളുടെ സങ്കര സന്തതികളാണ് ഇന്ന് നാം കാണുന്ന മലബാറി ആടുകൾ. കറുപ്പും തവിട്ടും വെളുപ്പും ഒക്കെയായി നിറഭേദങ്ങൾ ധാരാളം ഇവർക്കുണ്ട്. മുട്ടനാടുകൾ പൂർണ്ണ വളർച്ചയിൽ 40 കിലോയെങ്കിലും തൂക്കമെത്തും. പെണ്ണാടുകൾക്ക് കുറഞ്ഞത് 30 കിലോ തൂക്കമെങ്കിലും ഉണ്ടാകും. ഒരു പ്രസവത്തിൽ 2-ൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് മലബാറിയുടെ മേന്മ. പ്രതിദിന പാലുൽപാദനം 1/2 ലിറ്ററിൽ കുറയാതെ 5 മാസത്തോളം കിട്ടുമെന്നതും മറ്റൊരു മേന്മ തന്നെ. കർഷകർ ധാരാളമായി തിരഞ്ഞെടുക്കുന്ന ആടിനമാണ് മലബാറി. അതുകൊണ്ട് തന്നെ മലബാറിയുടെ ബീജശേഖരണത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ട്. രാജസ്ഥാനിലെ കരുത്തന്മാരായ സിരോഹിയാണ് മറ്റൊരു ആടിനം. തവിട്ടുനിറ മേനിയിൽ അപൂർവമായി വീഴുന്ന സ്വർണ്ണപ്പുള്ളികൾ ഇവയെ ആകർഷകമാക്കും. കഴുത്തിൽ കിങ്ങിണികളും പരന്നതും തൂങ്ങിയതുമായ ചെവികളുമാണ് സിരോഹിയുടെ പ്രത്യേകത. ഒരു പ്രസവത്തിൽ ഒരു കുട്ടിയെ സാധാരണ ഉണ്ടാകും. മലബാറി ആടുകളെ അപേക്ഷിച്ച് തൂക്കത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ് സിരോഹി ആടുകൾ. മുതിർന്ന മുട്ടനാടുകൾ പൂർണ്ണ വളർച്ചയിൽ 100 മുതൽ 120 കിലോ വരെ തൂങ്ങും. ഉണങ്ങിയ ചുള്ളിക്കമ്പും കരിയിലകളും ഒക്കെ തീറ്റയാക്കുന്നതാണ് സിരോഹിയുടെ മറ്റൊരു പ്രത്യേകത. സിരോഹി ആടുകളെ മലബാറി ആടുകളുമായി സങ്കര പ്രജനനം നടത്തി മികച്ച കുട്ടികളെ ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ കർഷകരും പരീക്ഷിക്കുന്നുണ്ട്. ആഫ്രിക്കൻ ആദിവാസികളുടെ ഇറച്ചിയാടായ ബോയർ ലോകപ്രശസ്തരായ ആടുകളാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ സ്വന്തമായ ബോയർ കേരളത്തിലും എത്തി. ബോയർ ആടുകളുടെ കൃത്രിമ പ്രജനന വിദ്യ വികസിപ്പിച്ചതും ബോർഡ് തന്നെ. കഴുത്തിൽ ഷാൾ പുതച്ചതുപോലെ തവിട്ട് വർണ്ണം വീഴുന്ന ബോയർ ചുള്ളിക്കമ്പും ഉണക്കയിലയുമൊക്കെ തീറ്റയാക്കും. ഉയർന്ന തീറ്റ പരിവർത്തന ശേഷിയുള്ള ബോയർ പൂർണ്ണ വളർച്ചയിൽ 100 കിലോയ്ക്ക് അപ്പുറം കടക്കും. ബോയർ ആടുകൾക്കായി പ്രത്യേക കൂടാരങ്ങൾ ബോർഡിലുണ്ട്. വിദേശ ആടുകൾക്കൊക്കെയും അവയുടെ ജന്മദേശത്തിന്റെ കാലാവസ്ഥ സജ്ജമാക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണ് ബോർഡ്. അട്ടപ്പാടി ബ്ലാക്ക് നമ്മുടെ തനദിനം ആടുകളാണ്. അട്ടപ്പാടി, പുത്തൂർ ആദിവാസി ഊരുകളിലെ സ്വന്തം താരങ്ങൾ. കടുത്ത ഉഷ്ണത്തെയും അതിശൈത്യത്തെയുമൊക്കെ അതിജീവിക്കുന്ന ആടുകളാണ് അട്ടപ്പാടി ബ്ലാക്ക് ആടുകൾ. കരിങ്കമ്പിളി പുതപ്പിച്ച മേനിയും കരിങ്കണ്ണുകളെ വലയം ചെയ്യുന്ന സ്വർണ്ണവർണ്ണവുമൊക്കെ അട്ടപ്പാടി ബ്ലാക്ക് ആടുകൾക്ക് ഒരു ആകർഷകത്വം നൽകും. പശ്ചിമഘട്ട മലനിരകളുടെ സ്വന്തം ആടുകളെന്ന ഖ്യാതി അട്ടപ്പാടിക്കുണ്ട്. തുടയിലെയും താടിയിലെയുമൊക്കെ രോമവും ബലിഷ്ഠമായ ഉടലുമൊക്കെ അട്ടപ്പാടിയുടെ മേനിച്ചന്തം
കൂട്ടുക തന്നെ ചെയ്യും. മലബാറിയും ബോയറും സിരോഹിയുമൊക്കെ പ്രജനനത്തിനായി ഉപയോഗിക്കുമ്പോൾ അട്ടപ്പാടി ബ്ലാക്ക് മുഖ്യമായും സംരക്ഷിത ആടുകളാണ്. എണ്ണത്തിൽ കുറവാണ് എന്നതാണ് അട്ടപ്പാടിയുടെ പ്രത്യേകത. രാജ്യത്ത് ആട് ബീജോൽപാദന രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കേരള കന്നുകാലി വികസന ബോർഡിൻ്റെ കീഴിലുള്ള ഗോഡ് ബ്രീഡിംഗ് സെൻറ്റർ പാലക്കാട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് 4 ഇനത്തിൽപ്പെട്ട ആടുകളാണുള്ളത്. ഒന്ന് നമ്മുടെ നാടൻ മലബാറി ആടുകൾ, 2 അട്ടപ്പാടി കരിയാടുകൾ, 3 ബോയർ ആടുകൾ, 4 സിരോഹി ആടുകൾ. വളർച്ചാ നിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി തിരഞ്ഞെടുത്ത ആടുകളിൽ നിന്നും ബീജം ഉൽപ്പാദിപ്പിച്ച് അവ നമ്മുടെ കർഷകർക്ക് എത്തിക്കുന്ന രീതിയാണ് KLD ബോർഡ് പിന്തുടർന്നു വരുന്നത്. മികച്ച മുട്ടനാടുകൾക്ക് നല്ല തീറ്റ നൽകണം എന്ന നിർബന്ധമുണ്ട് ബോർഡിന്. പെല്ലറ്റ് തീറ്റകളും പുൽത്തീറ്റകളുമാണ് പ്രധാനപ്പെട്ട തീറ്റകൾ. ആടിന് വേണ്ട സമീകൃത ആഹാരം പെല്ലറ്റ് തീറ്റകളിൽ കിട്ടും. ശരീരവലിപ്പം നോക്കുമ്പോൾ അതേ വലിപ്പമുള്ള ഒരു പശു കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ തീറ്റ ആടുകൾ കഴിക്കുന്നുണ്ട്. കുട്ടികൾക്കാകട്ടെ ദിവസം 4 പ്രാവശ്യമെങ്കിലും ആദ്യ ആഴ്ച പാൽ നൽകേണ്ടി വരും. ഒരാഴ്ച പ്രായമെത്തുമ്പോൾ മുതൽ ഖരാഹാരം കുറേശ്ശെ കൊടുത്തു തുടങ്ങും. 1 മാസം കൊണ്ട് ആട്ടിൻകുട്ടികൾ പുല്ലും ഇലകളും കഴിച്ചു തുടങ്ങും. 2ാം മാസം ശരീരഭാരത്തിന്റെ 8/1 ഭാഗം പാൽ കൊടുത്താൽ മതി. പ്ലാവും മുരിക്കും വേങ്ങയും കൂവയുമൊക്കെയാണ് സാധാരണ തീറ്റയെങ്കിൽ ബോർഡിൽ ഇത് ഗിനിയും നേപ്പിയറും പാരപ്പുല്ലുകളും ഒക്കെയാണ്. ശരീരഭാരത്തിന്റെ 5% പച്ചിലകളും പുല്ലും നൽകുക. കടലപ്പിണ്ണാക്കും തേങ്ങാപ്പിണ്ണാക്കും തവിടും ചീനിയും മഞ്ഞച്ചോളവും കടലയും ധാതുലവണ മിശ്രിതവും ഒക്കെ ചേർന്നതാണ് പെല്ലറ്റിലെ ഘടകങ്ങൾ. ഗർഭിണിയായ ആടുകൾക്ക് 4ാം മാസം മുതൽ 200 ഗ്രാം തീറ്റ അധികമായി നൽകുക എന്ന ചുമതല കൂടിയുണ്ട്. ദിവസവും 2 നേരം നൽകുന്ന ഖരാഹാരം കറവയ്ക്ക് മുന്നേ തന്നെ നൽകും. പ്രായപൂർത്തിയായ ഒരാടിന് 5 ലിറ്ററോളം ശുദ്ധജലം നൽകാൻ മറക്കാറുമില്ല. നമ്മുടെ ഫാമിൽ തന്നെ ലഭ്യമായിട്ടുള്ള തീറ്റപ്പുല്ല്, അതുപോലെ തന്നെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള പെല്ലറ്റ് ഫീഡ്, കൂടാതെ സീസണലായിട്ട് കിട്ടുന്ന പ്ലാവല പോലെയുള്ള ട്രീ ലീവ്സ് നമ്മൾ ആടുകൾക്ക് കൊടുക്കാറുണ്ട്. ഗർഭിണി ആടുകളെയും മുട്ടനാടുകളെയും പ്രത്യേകം ഇറക്കി കെട്ടുവാൻ പ്രത്യേക യാർഡുകൾ ധോണി ഫാമിലുണ്ട്. അതിർത്തിക്കപ്പുറമുള്ള പുൽമേടുകൾക്കിപ്പുറത്തായി അവരെ കെട്ടിയിടുവാൻ പ്രത്യേകം സ്ഥലങ്ങൾ. പാലും വളവുമൊക്കെ ആദായമാണെങ്കിലും കുട്ടികളാണ് ആടുവളർത്തലിലെ യഥാർത്ഥ വരുമാനം. തൂക്കത്തിനാണ് വില. സ്വർണ്ണപ്പണ്ടം പോലെ എപ്പോൾ വേണമെങ്കിലും വിറ്റ് കാശാക്കാവുന്നവരാണ് ആട്ടിൻകുട്ടികൾ. അതുകൊണ്ട് തന്നെ മികച്ച ആട്ടിൻകുട്ടികളുടെ പിറവിയാണ് ലക്ഷ്യം. അതിനായി മുട്ടനാടുകളുടെ ബീജം ശേഖരിച്ചു വെക്കുന്ന വലിയ ബീജ ബാങ്കുകൾ ധോണിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. -200°C ദ്രവ നൈട്രജനിലാണ് ആടുകളുടെ ബീജം ശേഖരിച്ചു വെക്കുക. അപ്പപ്പോൾ ശേഖരിക്കുന്ന മുട്ടനാടിന്റെ ബീജം പ്രത്യേക എക്സ്റ്റൻഡറുകൾ വഴി നേർപ്പിച്ച് പ്രത്യേക സാങ്കേതിക വിദ്യകൾ വഴി 1/4 മില്ലിയുടെ സ്ട്രോകളിലേക്ക് സംഭരിച്ചു വെക്കുക. തുടർന്ന് അത് ദ്രവ നൈട്രജനിൽ സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുക. ഇതാണ് തന്ത്രം. മുതിർന്ന മുട്ടനാടുകളുടെ ബീജം വർഷങ്ങളോളം ഇങ്ങനെ സംഭരിച്ചു വെക്കുവാൻ കഴിയും. ആടുകൾ ചത്ത് മണ്ണടിഞ്ഞാലും അവരുടെ സന്തതി പരമ്പര നിലനിർത്തുവാനുള്ള ശേഖരം ബോർഡിനുണ്ടാകും. കേരളത്തിലെ ഗവൺമെന്റ് മൃഗാശുപത്രികൾ വഴി ആടുകളുടെ ബീജം ബോർഡ് നൽകുന്നുണ്ട്. അതിനായി സെമൻ ബാങ്കിൽ നിന്നും വിതരണ ശൃംഖലയും പ്രവർത്തിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടുപോയ നമ്മുടെ ആടുകളുടെ തനിമ നിലനിർത്തുവാനും വിദേശ ആടുകളുടെ പ്രജനന സാങ്കേതിക വിദ്യ വികസിപ്പിക്കുവാനും ബോർഡ് പ്രതിജ്ഞാബദ്ധമാണ്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഓഫീസുകൾ മുഖേനയും അനുബന്ധ സ്ഥാപനങ്ങൾ മുഖേനയുമാണ് നമ്മൾ റീജിയണൽ സെമൻ ബാങ്കിൽ നിന്നും ബീജം കർഷകരിൽ എത്തിക്കുന്നത്. ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ സെമൻ ശേഖരിക്കുന്ന സമയത്ത് ഇവാലുവേഷൻ ചെയ്യുന്നു. അതോടൊപ്പം അത് ശീതീകരിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നുണ്ട്. തുടർന്ന് നമ്മൾ ഫീൽഡിലേക്ക് ഇത് കൊടുക്കുന്ന സമയത്തും ഇതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് കൊടുത്തയക്കുന്നത്. ആട് പ്രജനന കേന്ദ്രം കൂടാതെ ധോണിയിൽ ബുൾ സ്റ്റേഷൻ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ജേഴ്സി, ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ തുടങ്ങിയ വിദേശ കാളകൾ കൂടാതെ നമ്മുടെ നാട്ടിലെ അന്യം നിന്ന് പോകുന്ന റെഡ് സിന്ധിയും സഹിവാളും ഗിറും റാത്തിയുമൊക്കെ ബോർഡ് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്.
മികച്ച നാട്ടുകാളകളുടെ ബീജം ശേഖരിച്ച് ഗാഢശീതീകരണ വിദ്യയാൽ അത് സംഭരിച്ചു വെച്ച് പിന്നീട് ഉപയോഗിക്കുന്നതാണ് ഇവിടെയും സാങ്കേതിക വിദ്യ. അതിനായി പ്രത്യേക ബുൾ സ്റ്റേഷൻ കൂടി ബോർഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആടുകൾക്കുള്ളതുപോലെ തന്നെ സിമന്റ് ബാങ്ക് അവിടെയും പ്രവർത്തിക്കുന്നു. CSB അസിസ്റ്റന്റ് മാനേജർ ഡോക്ടർ ജിതിലിനാണ് ഇവിടെ പൂർണ്ണ ചുമതല. നമ്മൾ സെമൻ കളക്ട് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് 1:1 ഡൈല്യൂഷനിൽ നമ്മൾ ഡൈലുവൻ്റ് വെച്ചിട്ട് മിക്സ് ചെയ്യും. അതിനുശേഷം സെമൻ്റെ ബീജത്തിൻ്റെ മോട്ടിലിറ്റി നോക്കും. 70% മുകളിൽ മോട്ടിലിറ്റിയിലുള്ള സാമ്പിൾസ് മാത്രമേ നമ്മൾ ഫർദറായിട്ട് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഓക്കെ, അതായത് 20 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും റൂമിൻ്റെ ടെമ്പറേച്ചർ. 34 ഡിഗ്രി സെൽഷ്യസിൽ നിന്നാണ് നമ്മളിത് 20 ഡിഗ്രി സെൽഷ്യസിലോട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷം 20 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് വെച്ചിട്ടാണ് റൂമിൽ വെച്ചിട്ടാണ് നമ്മളിത് പ്രോസസ്സ് ചെയ്യുന്നത്. അത് സ്ട്രോ ഉണ്ട്, 13.3 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ലെങ്ത്ത്, 0.25 ml ആണ് അതിൻ്റെ വോളിയം. അതിലോട്ടാണ് നമ്മൾ ഈ സ്ട്രോയിലോട്ടാണ് നമ്മൾ ഈ ബീജത്തെ ശേഖരിക്കുന്നത്. ആ ശേഖരിച്ചതിന് ശേഷം നമ്മൾ അതിനെ 5 ഡിഗ്രി സെൽഷ്യസിലോട്ട് കൊണ്ടുവരുന്നു. അതിനെയാണ് ചില്ലിങ് എന്ന് പറയുന്നത്. ആ 5 ഡിഗ്രി സെൽഷ്യസിൽ നിന്നാണ് നമ്മൾ -196 വരെയുള്ള ലിക്വിഡ് നൈട്രജനിലോട്ടാണ് വെക്കുന്നത്. -196 വെച്ച് കഴിഞ്ഞാൽ അത് എത്ര കാലം വേണമെങ്കിലും ആ സെമൻ ക്വാളിറ്റിയോടുകൂടി ഇരിക്കും. ലൈവായിരിക്കും സ്പെംസ്. പിന്നെ 37 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ തോ ചെയ്യുന്നത്. -196 നിന്ന് കൃത്രിമ ബീജധാരണത്തിൻ്റെ സമയത്ത് -196 -196 നിന്ന് 37 ഡിഗ്രി സെൽഷ്യസിലാണ് കൊണ്ടുവരുന്നത്. ആ സമയത്ത് അതായത് പശുവിൻ്റെ ടെമ്പറേച്ചറിലോട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ സമയത്ത് കുത്തിവെക്കുമ്പോൾ പിടിക്കാനുള്ള ചാൻസും കൂടുതലാണ്. സെമൻ എടുത്തതിന് ശേഷം 30 ഡേയ്സ് നമ്മൾ ഇവിടെ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ഒരു ഡിസീസ് ഔട്ട് ബ്രേക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആ സെമൻ യൂസ് ചെയ്യില്ല. ആ സമയം മുഴുവൻ ഡിസ്കാർഡ് ചെയ്ത് കളയും. ആ 30 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ അടുത്തുള്ള നമ്മുടെ റീജിയണൽ സെമൻ ബാങ്ക്സ് ഉണ്ട്. അത് കണ്ണൂർ, പുതുപ്പാടി, ധോണി, ചാലക്കുടി, മൂവാറ്റുപുഴ, മാവേലിക്കര, കൊളത്തൂപ്പുഴ, ഇത്രയും സ്ഥലങ്ങളിലുള്ള റീജിയണൽ സെമൻ ബാങ്ക്സ് ഉണ്ട്. അവിടേക്കാണ് നമ്മൾ ഇവിടെ നിന്ന് ഡെസ്പാച്ച് ചെയ്ത് വിടുന്നത്. അവിടെ നിന്നാണ് ഓരോ വെറ്റിനറി ഹോസ്പിറ്റലിലോട്ടും അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഏതെല്ലാം ബ്രീഡിൻ്റെ വേണോ അതെല്ലാം അവിടെ നിന്നാണ്, അവിടുത്തെ ഡോക്ടറുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ആട്ടിറച്ചിക്ക് എന്നും വില ഉയർന്നേ നിന്നിട്ടുള്ളൂ. പെരുന്നാൾ ഉത്സവകാലങ്ങളിൽ അതിന്റെ വ്യാപാരം തകൃതിയാണ്. സത്യത്തിൽ ആ വിപണി തന്നെയാണ് കേരളത്തിലെ ആടുകർഷകരുടെ മുഖ്യ വരുമാനവും. കേരളത്തിൽ പ്രതിവർഷം 15 ലക്ഷത്തോളം ആടുകളുടെ അറവ് നടക്കുന്നുണ്ട്. 1 വയസ്സിന് താഴെയുള്ള കിടാത്തന്മാർക്ക് വിലയും മോഹവിലയും ഏറും. പെരുന്നാൾ നോക്കി കച്ചവടം ഉറപ്പിച്ചാൽ 30%-ലധികം വില ലഭിക്കുമെന്ന് ഉറപ്പാണ്. കേരളത്തിലെ ആടുകർഷകർക്ക് അങ്ങനെ അത്താണിയായി മാറുവാൻ ധോണി ഒരുങ്ങി നിൽക്കുന്നു. സാങ്കേതിക വിദ്യയുടെ പുതിയ പരീക്ഷണങ്ങൾ ഓരോ ദിവസവും നടക്കുന്നുണ്ട്. പശ്ചിമഘട്ട മലനിരകൾക്ക് താഴെ എന്നും ആടുകളുടെ അന്തസ്സുയർത്തുവാൻ KLD ബോർഡിന്റെ ഫാമുണ്ട്. അതിന്റെ യശസ് ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ല, കടൽ കടന്ന് പോകുന്നതാണ്. ഭാവിയിൽ പ്യുവറായിട്ടുള്ള ആനിമൽസിനെ, ഈ ജമുനാപാരി പോലുള്ള ആനിമൽസിനെ നമ്മൾക്ക് ഫീൽഡിൽ നിന്ന് തന്നെ കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് അതിനെ നമ്മളുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ എൻവയൺമെൻറ്റിനും അനുകൂലമായിട്ട് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു